ഹലോ എല്ലാവർക്കും ട്രാവൽ ലോഗിനായിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ ചാലക്കുടിയിൽ, അതായത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ മനുച്ചേട്ടൻ്റെ ഒരു വലിയൊരു ഫാമിലാണ്. ഒരു 5 ഏക്കർ ഒരു വിസ്തൃതിയുള്ള ഒരു വലിയൊരു ഫാം. ഫാം എന്ന് പറയുമ്പോൾ ഇവിടെ മെയിനായിട്ട് ആൾ ചെയ്യുന്നത് മാംഗോസിനും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആളെ തന്നെ പറഞ്ഞുതരും. ഞാൻ പറഞ്ഞ് കൊള്ളാക്കുന്നില്ല, കാരണം ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഈ മാംഗോസിനുള്ള ഒരാളാണ്. അതുപോലെ നമ്മൾ ഇന്ന് എത്തിയുള്ളത് മാംഗോസിൻ്റെ വീഡിയോ ആയിട്ടല്ല കേട്ടോ. നമ്മളുടെ ആളുടെ 2 പെറ്റ് ഡോഗുകളുണ്ട്, അതായത് APBT അമേരിക്കൻ പിറ്റ്ബുൾ ടെറിയറും അതുപോലെ തന്നെ നമ്മുടെ മെലനോയ്സും ബെൽജിയം മെലനോയ്സും. ഈ 2 ഡോഗ് ബ്രീഡിനാണ് നമ്മൾ ഇന്ന് വന്നുള്ളത്. മെയിനായിട്ട് 2 പാർട്ടായിട്ടാണ് ഈ വീഡിയോ വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ബെൽജിയത്തെയായിരിക്കും, ബെൽജിയം. അത് കഴിഞ്ഞ് സെക്കൻഡ് വീഡിയോ ആയിട്ട് നമ്മളുടെ ഈ APBT-നെയായിരിക്കും നമ്മൾ ഇവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ മനുഷ്യനും അതുപോലെ തന്നെ മനുഷ്യൻ്റെ ഡോഗ്സിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ നമ്മളുടെ വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കെനലുകളും ഫാമുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോയിലൂടെ നമ്മളോട് കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് മനുഷ്യൻ്റെ പരിചയപ്പെടാം. അപ്പോൾ അതെ, ഇതന്നെ മനുഷ്യൻ്റെ ഹൈ പറഞ്ഞു. ഹലോ മനുഷ്യേട്ടാ, എത്ര നാളായി നമ്മളൊരു ഫാം? ഫസ്റ്റായിട്ട് നമ്മൾ ഡോഗിൻ്റെ വിശേഷത്തേക്ക് വരുന്നൊരു മുന്നേ ഫാമിൻ്റെ കാര്യം നിന്ന് തുടങ്ങാം. ഫാം ഞാനായിട്ടല്ല, അച്ഛനായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. 32 വർഷങ്ങൾക്ക് മുന്നാണ് മാംഗോസ്റ്റിൻ മരങ്ങൾ ആദ്യമായിട്ട് ഇവിടെ നടുന്നത്. ഇത്ര നാൾ മുന്നേ തുടങ്ങിയ ഒരു ഫാമാണ്. 32 വർഷം എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ഈ ഒരു സംഭവം നമ്മളെ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് കഴിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഇല്ല, വളരെ കുറച്ച് ആൾക്കാർക്ക് ആ പണ്ട് അറിയുള്ളായിരുന്നു. അവളൊരു കൃഷിക്കാരനായിരുന്നു, അതുകൊണ്ട് തന്നെ അതിൻ്റെ മറ്റുള്ളവർക്ക് എത്തിക്കാനുള്ള ഇതുകൾ കുറവായിരുന്നു. അല്ലാതെ കൃഷിയിൽ മാത്രം ഒതുങ്ങിച്ച് പോകുന്ന ഒരാളും ജാതി ആർന്നു മെയിനായിട്ട് കൃഷി. അത് കഴിഞ്ഞ് മാംഗോസ്റ്റ് നട്ടു. നട്ടെങ്കിൽ ആദ്യമൊക്കെ അയൽവക്കക്കാർക്കും നമ്മുടെ വീട്ടുകാർക്കൊക്കെ കൊടുത്ത് തീർക്കലായിരുന്നു. സപ്ലൈ ഒന്നും ഇതിന് വില ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഇതിന് പെട്ടെന്ന് വില വരുന്നത്, ഈ കൊച്ചി മാർക്കറ്റിലും തൃശ്ശൂരിലൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ, ഞാനും ചേട്ടനൊക്കെ കൂടിയായിപ്പോൾ നമ്മളത് പുറത്തേക്കും ഔട്ട് ഓഫ് ഇന്ത്യയും ഓൾ ഓവർ ഇന്ത്യ എല്ലാ സ്റ്റേറ്റിലേക്കും എത്തിക്കുന്ന രീതിയിലായി. നമ്മൾ വിട്ടൊരു കാര്യമാണ്. ഞാനൊരു പ്രൊഫഷണൽ സർട്ടിഫൈഡ് ട്രെയിനറാണ്. ചാലക്കുടിയിലൊരു ജിമ്മ് നടത്തുന്നുണ്ട്, ഫിറ്റ് കൾച്ചർ എന്നാണ് ജിമ്മിൻ്റെ പേര്. അപ്പോൾ ഞാൻ മെയിനായിട്ട് എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ട്രെയിനിങ്സാണ്. 1-to-1 ട്രെയിനിങ്, അല്ലെങ്കിൽ 1-to-1 ഗ്രൂപ്പ് ട്രെയിനിങ്, അങ്ങനെ നമ്മളൊരു നീഡ് ആൻഡ് പേഴ്സണൽ നീഡ് അനുസരിച്ചിട്ട് ഫിറ്റ്നസ്സിൻ്റെ പ്രോഗ്രാംസ് ഡെവലപ്പ് ചെയ്ത് അവരെ വർക്കൗട്ട് ചെയ്യിച്ച്. നമുക്കറിയാമല്ലോ, വെയിറ്റ് കുറയാനും വെയിറ്റ് കൂടാനും ഇഞ്ചുറി റിക്കവറി ആൻഡ് റീഹാബിലേഷൻ, അങ്ങനെ പല ഒരുപാടുണ്ട്. ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മേഖലകളുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഒരു 9-10 വർഷമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പ്രൊഫഷൻ. ഓക്കെ, നമ്മളുടെ സെലിബ്രിറ്റികളൊക്കെ മിക്കവരും അല്ലേ സെലിബ്രിറ്റി ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ട്രെയിൻ ചെയ്തിട്ടുള്ള ഒരു വലിയ പുള്ളിയാണ് നമ്മൾ വീഡിയോ കിട്ടുന്നത്. കുറച്ച് റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതായത് നമ്മളുടെ ഒരു ഇതിനെ കുറിച്ച് എന്താ? മാംഗോസ്റ്റിൻ മരങ്ങൾ നമുക്ക് ഇപ്പോൾ ഉള്ള കായ്ക്കുന്ന കൂടുതൽ മരങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൊല്ലം തന്നെ നമ്മൾ ഓൾ ഓവർ ഇന്ത്യയിൽ തന്നെ മാംഗോസ്റ്റിൻ ഫ്രൂട്ടിൻ്റെ ക്വാണ്ടിറ്റി കൂടുതൽ ചെയ്തു എന്ന് പറയാം. ക്വാണ്ടിറ്റി കൂടുതൽ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു ചാലക്കുടിയിൽ ഇവിടെ തന്നെയല്ലേ? അത് വളരെ കുറച്ച് ആൾക്കാർക്ക് അറിയില്ല. ഇപ്പോഴും നമ്മൾ റീറ്റെയിൽ അധികം കൊടുക്കാറില്ല. ഇവിടെ റീറ്റെയിൽ കൊടുക്കാൻ ഞങ്ങൾക്ക് ഹോൾസെയിൽ ഓർഡർ കൂടുതലായിരിക്കും. അപ്പോൾ റീറ്റെയിൽ ഉണ്ട്, പല ആൾക്കാർക്കും അറിയാം. ഞങ്ങൾ കൊടുത്തായിരുന്നു ഈ കൊല്ലം. ഇവിടെ വന്ന ആ സമയത്ത് നമുക്ക് സീസൺ ടൈമിൽ വന്ന ഫ്രൂട്ട് അവൈലബിൾ ആണ്. തൈകൾ വാങ്ങാൻ വരുന്ന ആൾക്കാരും ഫ്രൂട്ട് വാങ്ങും, ഫാം കാണാൻ വരുന്ന ആൾക്കാരും ഫ്രൂട്ട് വാങ്ങും. ആൾക്കാർ വരുന്നത് കാണാനാണ്. ഈ ഫ്രൂട്ടിൻ്റെ സീസണിലെ ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്നതും ആ ഫ്രൂട്ട് കളക്ട് ചെയ്ത് ഇവിടെ വരും. കളക്ട് ചെയ്ത് വരുന്ന വഴി തന്നെ പാക്ക് ചെയ്ത് പുറത്തേക്ക് പോകുന്ന ടൈമിൻ്റെ ഇടയിൽ അവർക്ക് വേണമെങ്കിൽ 2 കിലോ 3 കിലോ വേണമെങ്കിൽ നമ്മളിവിടെ കൊടുക്കും. അത് സീസണിലേ ഉള്ളൂ. അപ്പോൾ വിളിച്ചിട്ട് വരും, ഇത് സീസണല്ല. സീസൺ മെയ് ജൂൺ ജൂലൈ ആ ടൈമിലാണ് സീസൺ വരുന്നത്. ഓക്കെ, ഞാൻ നമ്മുടെ മനുഷ്യൻ്റെ നമ്പർ വീഡിയോൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിന്, ഇതിൻ്റെ ഡൗട്ടിനോ അല്ലെങ്കിൽ ഡോഗിൻ്റെ എന്തെങ്കിലും കാര്യത്തിനെ കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കാം, കോൺടാക്ട് ചെയ്യാം. ഏത് സമയത്തും വിളിച്ചാൽ എടുക്കുന്നൊരു നല്ലൊരു ചേട്ടാ. അത് തീർച്ചയായിട്ടും നമുക്ക് വീഡിയോ പോകാം. അതായത് ഡോഗ്സിനെ മെയിനായിട്ട് കാണണം, അതുപോലെ തന്നെ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് പറഞ്ഞുതരാം. നമ്മളിത് മെലനോയ്സ് അല്ലേ? ബെൽജിയം മെലനോയ്സ്. നമ്മളിപ്പോ ഫസ്റ്റ് എടുത്തത് ഇതാണോ? ഫസ്റ്റ് പപ്പി എന്റെ ബെൽജിയം. ബെൽജിയത്തിൽ ഫസ്റ്റ് പപ്പി. നമ്മൾ എത്ര മന്തിൽ എടുത്താ? ഞാനൊരു 3 മാസം. 3 മാസം. പുള്ളിനെ ഞാൻ ഫസ്റ്റ് ആയിട്ട് ചോദിക്കട്ടെ, ഇപ്പൊ ആളുടെ ഒരു ക്യാരക്ടറും കാര്യങ്ങളാണോ ട്രെയിൻ ചെയ്യിച്ചിട്ടാണോ അല്ലെങ്കിൽ? കണ്ടില്ല, ഇപ്പൊ തന്നെ കണ്ടില്ല. ട്രെയിൻ ചെയ്തിട്ടില്ല. വേറെ ഒന്നും ട്രെയിൻഡ് അല്ല. കൂട്ടി കയറും, ടോയ്ലറ്റ് ട്രെയിനിങ്ങനെ ബേസിക് ട്രെയിനിങ്. ഞമ്മ അഴിച്ചു വിട്ടാണ് ഫുൾ ആയിട്ട്. ഇപ്പൊ ലീഷം വിടാറില്ല. ഇവരൊക്കെ ലീഷം വിടാണ്ട് വളർത്തി പറയണ്ടല്ലോ. അത്രയും വർക്കിംഗ് ലൈൻ ഡോഗാണ്, അത്രയും ഇതായിരിക്കും. നമ്മള് ലീഷം വിട്ട് നടത്തി പഠിച്ചു കഴിഞ്ഞാൽ ഇതുമാതിരി കിടന്ന് ചാടില്ല. ഈ 5 ഏക്കർ കിടന്ന ആള് ഒഴിഞ്ഞു മറക്കില്ല. 5 ഏക്കർ ആൾ പോരാ. അത്രം നിങ്ങളിപ്പോ അഴിച്ചു വിട്ടപ്പോ കണ്ടില്ലേ, അത്ര സ്പേസ് വേണ്ട ഡോഗാണ്.
കൊറേ നാളായിട്ട് ഞാൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഈ ഡോഗിന്റെ ഇങ്ങനെ കിട്ടുമ്പോ കുട്ടീനെ കിട്ടുമ്പോ തരണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അന്ന് എത്ര കുട്ടികളുണ്ടായിരുന്നു? അന്ന് 8 മൂന്ന്. ഓക്കെ. ഇപ്പൊ ചേട്ടൻ ഇത് ഈ ഒരു പപ്പിനെ സെലക്ട് ചെയ്യാനായിട്ടുള്ള കാരണം എന്താ? അന്ന് ഭയങ്കര ആക്റ്റീവ് ആണ്. നാളെ തന്നെയാണ് സെലക്ട് ചെയ്തന്നേ. ഓക്കെ. പുള്ളിയെ അതില് ആ ഡോഗുകളില് നിന്ന് നമ്മള് വൈറ്റിംഗ് പാഡ് കൊടുക്കുമ്പോ അവർ കടിക്കായിരുന്നു അത്ര ചെറുപ്പത്തിൽ, 2.5-3 മാസത്തില്. ഓക്കെ. ആ കടിക്കുന്ന സമയത്ത് ഈ ഡോഗ് മറ്റുള്ള എല്ലാ ഡോഗിനെയും എന്താ പറയാ മറ്റേ എല്ലാ ഡോഗും പേടിച്ചു ഒതുങ്ങി ഇത് ബാക്കിയുള്ളവരെ ഒതുക്കി. അങ്ങനെ ഇത് ഉള്ളയില് ഇത്തിരി ചെറിയ കുട്ടി ഉള്ളയില് ചെറുതായിരുന്നു ആളായിരുന്നു അവരെ ഒതുക്കിയായിരുന്നു. അങ്ങനെ ഒരു ക്യാരക്ടർ കണ്ട് ആളെന്നെ പറഞ്ഞ് ഇതിനെ കൊണ്ടുപോയിക്കോ. ആളെന്റെ ക്ലോസ് ഫ്രണ്ട് ആളുടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളവിടെ. അപ്പൊ അങ്ങനെ എടുത്താണ് ആള് ഇവിടെ മാത്രം അടുത്ത് ഈ ബെൽജിയത്തിന് കൊടുത്തിട്ടുണ്ട്. വേറെ സ്റ്റേറ്റുകളിലേക്കൊക്കെ കൊടുക്കുന്നത്. ഈ പപ്പിനെ എടുക്കുമ്പോ പലർക്കുള്ള ഒരു ഡൗട്ട് ആണ്. കാരണം ചെറുപ്പത്തിൽ എല്ലാവർക്കും ചിലപ്പോൾ ആക്റ്റീവ് അല്ലാത്ത പപ്പി കുറച്ച് കഴിയുമ്പോൾ ആക്റ്റീവ് ആവും, അതുപോലെ തന്നെ നല്ല ആക്റ്റീവ് ആണ് പപ്പി പിന്നെ ആക്റ്റീവ് അല്ലാതെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എനിക്ക് അതിനെ കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഇത് വർക്കിംഗ് ലൈൻ ആണ് ഇവരെ ഫാദറും മദറും. ഓക്കെ. അപ്പൊ ആ ഒരു എന്താ പറയാ കൺഫർമേഷൻ അവരെ കണ്ടിട്ടെടുത്താണോ? അതെ അതെ, അവരെ ഞാൻ കുറെ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ആളുടെ അടുത്ത്. ആളിങ്ങനെ പറഞ്ഞായിരുന്നു എന്റെ അടുത്ത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ബെൽജിയം നോക്കാം നമുക്ക്. പിന്നുള്ളോ ഓൾറെഡി ശരി ശരി ആ ടൈമിൽ. അപ്പൊ അങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എനിക്ക് ഇപ്പൊ ഈ ഒരു ബ്രീഡിനോടായി ഭയങ്കര ഇഷ്ടമല്ല. ഇപ്പൊ ഉള്ളതില് നമ്മളിപ്പോ മൂന്നെണ്ണം കണ്ടു, റോട്ട് കണ്ടു, അതുപോലെ പിറ്റ്ബുള്ളും കണ്ടു. റോട്ട് പപ്പിയാണ്, റോട്ട് മുൻവണ്ടിയിൽ ഉണ്ടായിട്ടുണ്ട്. റോട്ട് അത്രയും ഒരു വർക്കിംഗ് ലൈൻ എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല് വർക്കിംഗ് ലൈൻ. അത് ഞാനിപ്പോ നിങ്ങൾ തന്നെ ഇതിന് മൂന്നിനെയും പുറത്തിറക്കി കണ്ടല്ലോ. അപ്പൊ ആ വ്യത്യാസം കണ്ടില്ലേ? അതിന്റെ ഇവരിറങ്ങിയാ തന്നെ എല്ലാവരും ഒന്ന് നമ്മളോട് ശരിക്കും മോർണിംഗ് റൊട്ടീനും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? വീക്കെൻഡിൽ സൺഡേ സാറ്റർഡേ ആണെങ്കിൽ മോർണിംഗ് വാക്കിന് കൊണ്ടുപോകും എല്ലാവരും ലീസിലൊന്ന് സോഷ്യലൈസ് ചെയ്യാൻ വേണ്ടി. പുള്ളീനെ അത്ര കൊണ്ടുപോകാറില്ലേ ആളെ ഒരു ഗാർഡിംഗ് പർപ്പസിന് വീട്ടിൽ നിർത്തിയിരുന്നു. അധികം ഞാൻ ആൾക്കാരെ കാണിക്കൽ കുറവാണ്. ബാക്കിയുള്ളവരൊക്കെ വാക്കിനുണ്ടോ പുള്ളി നമ്മളെ ഇവിടെ തന്നെ പറമ്പിൽ വാക്കിന് കൊണ്ടുപോകും. അതല്ലെങ്കിൽ ഞാൻ ഡേ ടൈമിൽ ഒരു 10-11:30 കഴിഞ്ഞിട്ടുണ്ട്. ആ ടൈമിൽ എല്ലാവരെയും അഴിച്ചു, ചിലപ്പോൾ ഒരുമിച്ച് അഴിച്ചു വിടും പാക്കായിട്ട്. പിന്നെ നമ്മള് കൂടെ ഉണ്ട്, ഇപ്പൊ കുറച്ചുകൂടി അഗ്രസീവ് കുറയും. നമ്മള് കൂടി കുറച്ചും കൂടി ആൾക്ക് ഇന്റലിജന്റ് ആന്ന് പറയാം, ഇന്റലിജന്റ് ബ്രീഡ് ആണ്. കുറച്ചും കൂടി ആൾക്കാരെ മനസ്സിലാക്കാനും APBD ആണോ ഇതാണോ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്? ഞാനിപ്പോ ബെൽജിയം എടുത്ത പിന്നെ APBD-നെ ഇതായിട്ട് പറയുന്നല്ലോ, APBD മസ്കുലർ ആണ്, സ്ട്രെങ്ത് ആണ്, വർക്കിംഗ് ലൈൻ ആണ്. ഇവര് കുറച്ചുകൂടി ലവബിൾ ആണ്. ലവബിൾ ആണ്, അങ്ങനത്തെ ഒരു ലൈനാണ്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ തന്നെ എടുക്കാം. ഇതെന്ന് പറഞ്ഞ ഇന്റലിജന്റ് ഡോഗ് ആണ്, നല്ല ബ്രേവ് ഡോഗ് എന്ന് പറയാം. ഉള്ള ഒരു സംഭവമാണ് ഇതിപ്പോ ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള സ്പോട്ടിലേക്ക് എറിഞ്ഞിട്ട് ഒരു പുല്ല് ഇത്ര എന്തെങ്കിലും ആയിട്ടുള്ള പുല്ലുള്ള സ്ഥലത്തേക്ക് ഇപ്പൊ ബോളോ അല്ലെങ്കിൽ ഇപ്പൊ ചിലപ്പോ ഞങ്ങൾ ഇവിടെയാണെങ്കിൽ തേങ്ങ നോർമലി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആള് പോയി അത് അത്ര കറേജിയസ് ആ ഹൈറ്റ് നോക്കാൻ എടുത്ത് ചാടാ. അങ്ങനെ കറേജിയസ് നോക്കണം. പിന്നെ അതുമാതിരി തന്നെ അഗ്രഷൻ ആണെങ്കിൽ അഗ്രഷൻ ആൾക്ക് വേണ്ട സ്ഥലത്ത് എടുക്കാറ്, വേണ്ട കറക്റ്റ് അല്ലാത്ത സ്ഥലത്ത് തോന്നിയവർക്ക് അടിക്കുക. അങ്ങനെയല്ല, അങ്ങനെ ആൾക്ക് രാത്രി പെട്ടെന്ന് ഒരാൾ വന്നാണ് നമ്മളവിടെ ലൈറ്റ് ഇല്ലാണ്ട് വരാണ്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളല്ലാണ്ട് വേറെ ആരെങ്കിലും വന്നാൽ രാത്രി ഭയങ്കര പിന്നെ നമ്മളുടെ സപ്ലിമെന്റ്സും കാര്യങ്ങളും എങ്ങനെയാണ്? മൾട്ടി വൈറ്റമിൻ സപ്ലിമെന്റ്സ് വേറെ പ്രോട്ടീൻ സപ്ലിമെന്റ്സ് കൊടുക്കാറില്ല, ഒന്നും കൊടുക്കുന്നില്ല. എഗ് വൈറ്റ് ആയിട്ട് ഫീഡ് ചെയ്യുക. പിന്നെ ആൾക്ക് അത്യാവശ്യം ഒരു നല്ല ക്യാരക്ടറും ഉണ്ട്, ഹെഡും എല്ലാ മൊത്തത്തിലും നല്ലൊരു ഷേപ്പായി.
പിന്നെ ഞാൻ പ്രോപ്പർ ട്രെയിനിങ് ഒന്നും കൊടുത്തിട്ടില്ല, അതിൻ്റെതായ ഒരു ചാട്ടം ഓട്ടൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എനിക്ക് പേടി, നമ്മൾ റെഗുലർ ആയിട്ട് ഒരു കൂടിയാണ്, നമുക്കൊരു പേടിയുണ്ടോ? അങ്ങനെ ആൾക്ക് ഒരു ഒതുക്കില്ല. പക്ഷെ എന്നാലും ചേട്ടൻ ഉണ്ടെങ്കിൽ മറ്റുള്ളവരൊന്നും ചെയ്യില്ല. പിന്നെ നിങ്ങളാണെങ്കിൽ പോലും ഫോഴ്സ് ചെയ്ത് അടുത്ത് വന്നാലും ആള് മാറിപ്പോളൂ, ബാക്കിയുള്ള ഡോഗിന് വരി നിങ്ങളെ ഉപയോഗം വരില്ല. ആൾക്ക് നമ്മുടെ ആളല്ല, അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല. ആണെങ്കിലും ഇപ്പൊ റോഡിന്റെ കൂട്ടിയാണെങ്കിൽ നമ്മളെ അടുത്തേക്ക് വന്നപ്പോ അവരും കൂടെ കളിക്കാനായിട്ട് നിങ്ങളെ അടുത്തേക്ക് ഒന്ന് നോക്കി, ഒരാളടുത്തേക്ക് ഒന്ന് നോക്കി. അതെ, ഇപ്പൊ നമ്മൾ അത് ഇഷ്ടമല്ല, ഫോഴ്സ് ചെയ്ത് വന്നാൽ ചിലപ്പോ അഗ്രഷൻ കാണും. ഓക്കെ, ഇപ്പൊ നമ്മളെ വീട്ടിലൊക്കെ ഉള്ളവരായിട്ട് എങ്ങനെ ഒരു കുഴപ്പമില്ല, ഇവൻ കുഞ്ഞു കുട്ടി വരെ അടുത്തവരും വീട്ടിലുള്ള ക്ലിയർ ആയിട്ട് അറിയാം ആരൊക്കെ ആരൊക്കെയാന്ന് അറിയാം. പുറത്തുനിന്ന് ആള് വരാതിരിക്കുക, സ്ട്രേഞ്ചറും കാര്യങ്ങളും വന്നതെന്ന് വെച്ചാൽ വെപ്പൺ ഇവൻ പണിക്കാരൻ തൂമ്പിയിട്ട് നമുക്ക് വേണം നോക്കിയാൽ ആ വെപ്പൺ ആൾക്ക് ഇഷ്ടമല്ല, വെപ്പൺ നമ്മുടെ മൈൻഡിൽ ആ ബ്ലഡിലുള്ളതായിരിക്കില്ല. പിന്നെ ഇനിയിപ്പോ ഒരാള് വന്നിട്ട് വെറുതെ കൈ ഓങ്ങി അങ്ങനെയൊക്കെ കാണിച്ചാൽ ദേഷ്യം കൂടും, ഒട്ടും പേടിയില്ല. അപ്പൊ കൈ ഓങ്ങി ഇതിനെ അടിക്കാൻ ഒരാൾ വന്ന ആൾക്കാരെങ്കിൽ ഫസ്റ്റ് കിട്ടാടി തിരിച്ചു കിട്ടാം. നമ്മൾ ഇണ്ടാണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോ ആൾ അല്പം സൈഡ് ആൾക്ക് ആളുടെ അടുത്ത് കൂടുതൽ റിയാക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇഷ്ടമല്ല. ഇതിലിപ്പോ കളർ വരുന്നുണ്ടോ മെയിൻ ആയിട്ട്? നമ്മള് കാണാറ് പിന്നെ കൂടുതൽ ഹെഡിൽ ബ്ലാക്ക് കയറിയിട്ട് വരും, പിന്നെ ഫുൾ ബ്ലാക്ക്, ഒരു ഫുൾ ബ്ലാക്ക് ഒക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു കളറാണ്. അങ്ങനെ എന്തൊരു പേരൊക്കെ പറയും, ഇറങ്ങി